തോബിത്തിന്റെ സംശയം തന്റെ നേർക്ക് ഉതിർത്തപ്പോൾ ഹന്ന ഹൃദയം നുറുങ്ങി പറഞ്ഞു, നിങ്ങൾ വലിയ നീതിമാനല്ലേ, എവിടെ നിങ്ങളുടെ പെരുമകൾ? ഇപ്പോൾ ഇന്നലെ നാം കണ്ടു നിർത്തിയ ഭാഗമാണിത്. തോബിത്ത് ഹൃദയം നുറുങ്ങി ഒരു പ്രാർത്ഥന ഉരുവിട്ട് തുടങ്ങുകയാണ്. തോബിത്ത് 3:1 മുതൽ ശ്രദ്ധിച്ചു വായിക്കൂ. അതൊരു വ്യക്തിയുടെ പ്രാർത്ഥന മാത്രമല്ല, അസിറിയായിൽ പ്രവാസത്തിലായിരിക്കുന്ന ഒരു ജനത്തിന്റെ ആകെ ഹൃദയത്തിന്റെ ഉരുക്കം അതിലുണ്ട്. അതിനോടൊപ്പം തന്റെ അന്ധതയും ഉപവിയിൽ വരുന്ന വീഴ്ചയും ഭാര്യയുടെ ശകാരവും തോബിത്തിന് ദുഃഖം വർദ്ധിപ്പിക്കുകയാണ്. തോബിത്ത് മരിക്കാനാണ് പ്രാർത്ഥിക്കുന്നത്. തന്റെയും താൻ ഭാഗമായിരിക്കുന്ന ഈ ജനത്തിന്റെയും അനുസരണക്കേട് തന്നെയാണ് ഈ പ്രവാസത്തിലും അടിമത്തത്തിലും കലാശിച്ചിരിക്കുന്നതെന്ന് തോബിത്ത് പ്രഖ്യാപിക്കുന്നു, ഏറ്റുപറയുകയും ചെയ്യുന്നു. ഹന്ന ചോദിച്ചതുപോലെ, എവിടെ നിങ്ങളുടെ നീതി? ശരിയാണ്, നമ്മുടെ ആരുടെയും നീതി മതിയാകില്ല. ദൈവത്തിരുമുൻപിൽ നീതി കണ്ടെത്തിയില്ലെങ്കിൽ ഇന്ന് തോബിത്ത് പറയും, ദൈവമേ നീ മാത്രമേ നീതിമാനായുള്ളൂ, കാരുണ്യവാനും. ഇന്ന് സങ്കീർത്തനം 25:10 ഇതേ പ്രഘോഷണം ആവർത്തിക്കും. എന്റെയും എന്റെ മുൻ തലമുറയുടെയും പാപങ്ങൾ ഓർക്കരുതേ, തോബിത്ത് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നു, നാഥ എന്റെ പൂർവകാല പാപങ്ങൾ സ്മരിക്കരുതേ, സ്മരിച്ചാൽ പിന്നെ ആർക്കും നിലനിൽക്കാനാവില്ല. ദൈവം തന്റെ അനന്ത കാരുണ്യത്തിൽ എന്തൊക്കെയാണ് മറന്നു കളയുന്നതല്ലേ? തോബിത്ത് പ്രാർത്ഥിക്കുന്നു മരണത്തിനായി, എന്റെ ആത്മാവിനെ എടുത്തുകൊള്ളുക, ഞാൻ മണ്ണിൽ അമരട്ടെ, എന്റെ അളവില്ലാത്ത ദുഃഖങ്ങൾക്ക് അറുതി വരുത്തുക, ഞാൻ നിത്യഭവനത്തിൽ പ്രവേശിക്കട്ടെ. നിത്യഭവനം, ബെത് ഒലാം. സഭാപ്രസംഗകൻ 12:5, ജോബ് 7:9-10, 10:21-22 ഭാഗങ്ങൾ ഈ വാക്യം ഉപയോഗിക്കുന്നുണ്ട്. മരണാനന്തരം എന്ത് സംഭവിക്കും എന്നതിൻ്റെ സൂചകമായിട്ട്. മരണശേഷം എന്ത് സംഭവിക്കുമെന്ന് ഈ ഗ്രന്ഥകാരന്മാർ പറഞ്ഞുറപ്പിക്കുന്നില്ല. പക്ഷേ അവിടെ പ്രത്യാശയുടെ വലിയ തിരയിളക്കങ്ങൾ നമുക്ക് വായിച്ചെടുക്കാനാകും. എന്തു തന്നെ ആയാലും ദൈവനീതിയും കരുണയും അവിടെ അകമ്പടി വരിക തന്നെ ചെയ്യും എന്നവർക്കുറപ്പുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ജെറോം ഈ ഭാഗത്തെ ലത്തീനിലേക്ക് വിവർത്തനം ചെയ്തപ്പോൾ റെഫ്രിജേറിയം ഇൻ ലോക്കോ ഇത്തേർണ എന്ന് കുറിച്ചത്, നിത്യകൂടാരത്തിലെ കുളിർമ എന്ന്. ചുട്ടുപൊള്ളുന്ന മണ്ണിൽ മണ്ണായി അമരുന്നത് പോലെയല്ല അത്, നിത്യജീവന്റെ ശീതളച്ഛായ നമുക്കായി ദൈവം കാത്തുവയ്ക്കുകയാണ്. നമ്മുടെ പ്രത്യാശയാണത്. പക്ഷേ ഇന്നത്തെ ജീവിത വ്യവസ്ഥകൾ ആ പ്രത്യാശയെ കണക്കറ്റ് പരിഹസിച്ചെന്ന് വരാം. ഇന്ന് സദുക്കായർ മരണാനന്തര ജീവിതത്തെ പരിഹസിച്ച് നാഥനെ ചോദ്യം ചെയ്യുമ്പോൾ ഇത് തന്നെ സംഭവിക്കുന്നു. മർക്കോസ് 12:18-27 അവർക്ക് സത്യമറിയാനുള്ള ആഗ്രഹം കൊണ്ടല്ല ചോദിക്കുന്നത്, അതൊരു അശ്ലീലം കലർന്ന പരിഹാസമാണ്. ബൊറൂത്ത്, വൾഗാരിറ്റി. അവർ വിശ്വസിക്കാത്ത ഒരു കാര്യം മറ്റൊരാൾ വിശ്വസിക്കുന്നത് കാണുമ്പോൾ അവനെ തേജോവധം ചെയ്യാൻ ഉദ്ദേശിച്ചു തന്നെയുള്ളത്. നിയമാവർത്തനം 25:5-10 അനുശാസിക്കുന്ന ഒരു മാറ്റ കല്യാണ നിയമമാണ് ഇവിടെ തർക്കവിഷയം. ലെവറേറ്റ് മാരേജ് എന്ന് പറയും. ഒരുവൻ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ്റെ സഹോദരന് ആ വിധവയെ വിവാഹം ചെയ്യാം, സന്താനങ്ങളെ ജനിപ്പിക്കാം എന്നൊരു വ്യവസ്ഥ. അതൊരു കുടുംബ സുരക്ഷയും സ്ത്രീകളുടെ സാമൂഹ്യ സുരക്ഷയും ലക്ഷ്യമാക്കിയുള്ള വ്യവസ്ഥയാണ് കാതലായിട്ട്. ഈ സദുക്കായർ ഒരു സാങ്കല്പിക കഥ മെനഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, 7 സഹോദരന്മാർ ലെവറേറ്റ് നിയമപ്രകാരം ഒരുവളെ വിവാഹം ചെയ്താൽ മരണാനന്തരം അവൾ ആരുടെ ഭാര്യയായിരിക്കുമെന്ന്? ഈശോ അവർക്കുത്തരമായിട്ട് പുനരുത്ഥാനത്തെ ഊന്നിപ്പഠിപ്പിക്കുന്നു. തിരുവചനം അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ ജീവന്റെ സമൃദ്ധിയെ, പരിപൂർത്തിയെ ഇങ്ങനെ മ്ലേച്ഛമായി നിസ്സാരവൽക്കരിക്കുന്നത്. നിങ്ങൾക്ക് വലിയ അബദ്ധം പിണഞ്ഞിരിക്കുന്നു. ലോകത്തിന്റെ വെണ്ണപ്പാളികൾ രുചിച്ച് ജീവിച്ചവരാണ് സദുക്കായർ. സമ്പത്തിലും അധികാരത്തിലും അധികായർ. അതിനാൽ സദുദ്ദേശമുള്ള ഒരു സാമൂഹിക വ്യവസ്ഥയെ അവർ ചെളിയിലിട്ട് വലിച്ച് ആ ചെളി സ്വർഗത്തിന് നേരെ എറിയുകയാണ്. ഒരു കാര്യം ഈ സന്ദർഭത്തിൽ ഓർക്കട്ടെ, തോബിത്തിന്റെ ഗ്രന്ഥം ഇപ്രകാരം ലെവറേറ്റ് വിവാഹത്തിന്റെ ഒരു മഹാത്മ്യം വിവരിക്കുന്ന ഗ്രന്ഥം കൂടിയാണ്. ആ വ്യവസ്ഥയിൽ അടങ്ങിയിരിക്കുന്ന കുടുംബസ്നേഹത്തിന്റെയും ഉത്തരവാദിത്വ ബോധത്തിന്റെയും കണികകൾ വിവരിക്കുന്ന ഒരു ഗ്രന്ഥം. ഈ സന്ദർഭത്തിൽ വേറെ 7 സഹോദരന്മാരുടെ ഒരു കാര്യം ഓർത്തുപോവുകയാണ്. സിറിയൻ വറചട്ടിയിൽ വെന്ത 7 സഹോദരന്മാരും അമ്മയും, 2 മക്കബായർ 7. അവരുടെ അമ്മയുടെ പ്രാർത്ഥന സശ്രദ്ധം വായിച്ചു നോക്കൂ. അവൾ പറയുന്നു, എനിക്കറിയില്ല നിങ്ങൾ എങ്ങനെ എന്നിൽ ഉരുവായെന്ന്, പക്ഷെ ദൈവത്തിന് എല്ലാം അറിയാം. പ്രത്യാശയുടെ പെരുമ്പറ കൊട്ടാണത്. ഇന്ന് നാഥൻ പറയും, മരിച്ച് ഉയർത്തവരെല്ലാം മാലാഖമാരെ പോലെയാണെന്ന്, അവർ പരദീസാവാസികളാണ്. നല്ല കള്ളൻ പ്രാർത്ഥിച്ചിരുന്നല്ലോ, ഇന്ന് അങ്ങ് പരദീസയിലായിരിക്കുമ്പോൾ എന്നെ ഓർക്കണമേ എന്ന്. 11 മണിക്കൂറിൽ മാനസാന്തരപ്പെട്ടതല്ലാതെ യാതൊരു വ്യവസ്ഥാപിത മേന്മയും നീതിയും കൈമുതലില്ലാത്ത ആ നല്ല കള്ളൻ ഒരർത്ഥത്തിൽ ആദ്യ പരദീസാവാസിയായി. ഇന്ന് സങ്കീർത്തനം 25 നമ്മോട് പറയുന്നതും ഇതുതന്നെ, ദൈവമേ എൻ്റെ ആത്മാവിനെ ഞാൻ അങ്ങിലേക്ക് ഉയർത്തുന്നു, ഉള്ളതും ഇല്ലാത്തതുമെല്ലാം നീ അറിയുന്നുവല്ലോ, നാട്യങ്ങളില്ലാതെ പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമേ, ഉയർക്കാൻ എനിക്ക് ഭാരക്കുറവ് നൽകണമേ, എൻ്റെ പഴയ പാപങ്ങൾ ഓർക്കരുതേ, പകരം നീ പരദീസയിലായിരിക്കുമ്പോൾ എന്നെ ഓർക്കണമേ.